ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. NF കണ്ണൂർ കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആയിട്ടാണ്. പലരും പല രീതിയിലായിരിക്കും ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്നും ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. സാംസങ്ങിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 2 ആഴ്ച കൂടുമ്പോഴൊക്കെ ഞാനിത് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ 2-3 ആഴ്ചയായിട്ട് ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ആകെ വാരി വലിച്ചിട്ട രീതിയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നന്നായിട്ടൊന്ന് അടുക്കി പെറുക്കി വെക്കണം. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ചിലർക്കൊക്കെ ഇതൊരു മോട്ടിവേഷൻ കൂടി ആയിരിക്കാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് കണ്ടിട്ട് ചിലരൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് എനിക്ക് കൂടി ഒന്ന് സന്തോഷമായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യണം. അതിനുശേഷം ഫ്രീസറിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു മാറ്റാണ്. ഇതിൻ്റെ തട്ടുകളൊന്നും ഞാനിപ്പോൾ എടുത്തു മാറ്റുന്നില്ല, കാരണം അത്രക്കങ്ങ് മുഷിഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത്യാവശ്യം മോശമായിട്ടുള്ള തട്ടുകളൊക്കെ ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ വെച്ചിട്ട് വിനാഗിരിയും വെള്ളവും ചേർത്തിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊണ്ടാണ് ഞാനിത് ഇതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ തുടച്ചെടുക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലായിട്ട് റബ്ബർ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് കളയണം. അതിലൊക്കെ ഒരു കറുത്ത കുത്തുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനും, അതുപോലെ ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനും, ബാഡ് സ്മെല്ല് മാറിയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ ഈ വിനാഗിരിയും വെള്ളവും ചേർത്തിട്ടുള്ള ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കഴുകുമ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ ചിലരൊക്കെ ഭയങ്കര സ്മെല്ലുള്ള ലിക്വിഡ്, അതുപോലെ ഹാർപ്പിക്ക്, അതൊക്കെ ഉപയോഗിച്ചിട്ട് ചിലർ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഫ്രിഡ്ജിൽ നല്ല സ്മെല്ല് ഉണ്ടാവുമെങ്കിലും നമ്മൾ ഫ്രിഡ്ജൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അടച്ചു വെക്കുമല്ലോ, സ്വിച്ച് ഓപ്പൺ ചെയ്തിട്ട് അടച്ചു വെക്കുന്ന ടൈമിൽ എയർ കോണ്ടാക്റ്റ് ആയിട്ട് മിൽക്ക് ഇല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഇതൊക്കെ ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അതിലൊക്കെ അതിൻ്റെ സ്മെല്ല് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി സ്മെല്ല് കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് വേണം. ലിക്വിഡോ അല്ലെങ്കിൽ ഇതുപോലെ വിനാഗിരിയും വെള്ളവും തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാകുമ്പോൾ അത്രക്കങ്ങ് സ്മെല്ലും ഉണ്ടാവില്ല. ഇനി സ്മെല്ലുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അത് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനുശേഷം നന്നായിട്ടൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. കണ്ടല്ലോ, എല്ലാ കറുത്ത പാടുകളും പോയിട്ട് ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഫ്രീസർ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇതിലോട്ട് തിരിച്ചു വെക്കണം. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ ബീഫോ ചിക്കനോ അതൊക്കെ വെക്കുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെയാകുമ്പോൾ എയർ കോണ്ടാക്റ്റ് ആയിട്ട് പാലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അതിൻ്റെ സ്മെല്ല് കയറാനൊന്നും ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ട്രേ ഞാൻ കഴുകി എടുത്തിട്ട് നന്നായിട്ട് തുടച്ചിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. അപ്പോൾ ഐസൊന്നും ഞാനിപ്പോൾ വെക്കുന്നില്ല, കാരണം മഴക്കാലമാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഡോറിലായിട്ട് അലൂമിനിയം ഫോയിലും അതുപോലെ കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ട്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഷുഗർ ബോൾസ്, സ്പ്രിങ്കിൾസ്, അതുപോലെ ചോക്കോ ചിപ്സ്, പിന്നെ ബട്ടർ, ചീസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ അവിടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രീസർ അടച്ചിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു മാറ്റണം. ഫ്രിഡ്ജിൽ ഞാൻ സാധാരണയായിട്ട് ഫുഡ് ഐറ്റംസ് ഒന്നും വെക്കാറില്ല. കൂടുതലായിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കിയാൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതൊക്കെ നോമ്പിൻ്റെ സീസണിലൊക്കെ ആണല്ലോ നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കുക. അല്ലാതെ ചോറ്, കറികൾ, ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും ഞാൻ അധികവും ഫ്രിഡ്ജിൽ വെക്കാറില്ല. കൂടുതലായിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കറികളൊന്നും ഞാൻ ഒരിക്കലും ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാറില്ല.
അഥവാ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അബദ്ധത്തിലെങ്ങാനും നമ്മുടെ കൈയൊക്കെ തട്ടിയിട്ട് അത് ഫ്രിഡ്ജിലോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ സമയം വേണ്ടി വരും. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറിൽ നിന്നും എഗ്ഗിൻ്റെ ട്രേ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കണം. ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. നന്നായിട്ട് ആ വിനാഗിരിയുടെ വെള്ളം വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലെ ട്രേയുടെ മുകളിലായിട്ട് ഒരു തട്ടുണ്ടല്ലോ, കുഞ്ഞ് തട്ടുണ്ടാവുമല്ലോ, അതിൽ ഇതുപോലുള്ളൊരു ട്രേ വെച്ച് കൊടുത്തിട്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ ഈ ട്രേയിൽ വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് പിക്കിൾസ് ഉണ്ട്, അതുപോലെ ചില്ലി ഫ്ലേക്സ് ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, കസ്റ്റാർഡ് പൗഡർ, ഇതുപോലുള്ള പൗഡറുകളൊക്കെ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലാക്കിയിട്ടാണ് വെക്കുന്നത്. കാഷ്യൂ നട്ട്സ്, റൈസൻസ് ഇതൊക്കെ. ഈ ബോട്ടിലുകളൊന്നും ഞാൻ ഒരുമിച്ചിട്ട് വാങ്ങിയതല്ല, പലപ്പോഴായിട്ട് എൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ടാണ് എല്ലാം പല കളറിലും പല രീതിയിലും ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള പൗഡറുകളൊക്കെ വെക്കുമ്പോൾ ഒരേപോലുള്ള ബോട്ടിലാണ് വെക്കുന്നതെങ്കിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയൊക്കെ മാറിപ്പോവുമല്ലോ. അപ്പോൾ അതിൻ്റെ പെട്ടിയുടെ ഒരു കഷ്ണം, പേരെഴുതിയ ഒരു കഷ്ണം ബോക്സ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മാറിപ്പോവാതെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉപകാരം എന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന ടൈമിൽ ഈ ബോക്സ് അതേപോലെ തന്നെ വലിച്ചെടുത്തിട്ട് ആവശ്യമുള്ളത് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് ആവശ്യമുള്ളത് പെട്ടെന്ന് എടുക്കാനും അതുപോലെ ബാക്കിയുള്ളത് അതേപോലെ യഥാസ്ഥാനത്ത് വെക്കാനും പറ്റും. അല്ലാതെ നമ്മൾ എടുക്കുമ്പോൾ ബാക്കിലുള്ള സാധനമാണ് നമുക്ക് വേണ്ടതെങ്കിൽ മുന്നിലുള്ള സാധനങ്ങളൊക്കെ വാരി വലിച്ച് വെക്കേണ്ടി വരും. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിലായിട്ട് ഞാൻ വെക്കുന്നത് ബ്രെഡ് ക്രംസ്, അതുപോലെ കടലപ്പൊടി, പിന്നെ ഞാൻ ഉണ്ടാക്കിയ മാംഗോ പിക്കിൾ, അതുപോലെ കുറച്ച് ഡേറ്റ്സ്, ഇതൊക്കെയാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്നത്. ഇതും ബോട്ടിലുകളൊക്കെ ഞാൻ എൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് പലതും പല കളറിലായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളകൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് ഒരു മാസമൊക്കെ നമുക്ക് ഒരു കേടും കൂടാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പച്ചമുളകൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഒരു കേടും കൂടാതെ തന്നെ പച്ചമുളക് അതേ ഫ്രഷ്നെസ്സിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് മിൽക്ക് പൗഡർ, അതുപോലെ കാന്താരി വിനാഗിരിയിലിട്ട് വെച്ചത്, അതുപോലെ കുറച്ച് സോസുകൾ, ഇതൊക്കെ ഉണ്ട്. ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, അതുപോലെ സോയാ സോസ്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഈ തട്ടിൻ്റെ സൈഡിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊടിക്കാത്ത മല്ലിയാണ്, നമുക്ക് മസാലകളൊക്കെ മന്തിയുടെ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതൊക്കെ കുറച്ച് വലിയ ബോട്ടിലായതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ വെക്കുകയാണെങ്കിൽ പരമാവധി പിറ്റേന്ന് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൻ്റെ മുന്നിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചിലപ്പം മറന്നു പോകും. അങ്ങനെയാകുമ്പോൾ 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ചീത്തയായിട്ട് പിന്നെ നമുക്ക് അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ചോറ്, അതുപോലെ കറികളൊക്കെ കുറേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ ഫ്രിഡ്ജിൻ്റെ മുന്നിലായിട്ട് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലുള്ള ആ ബോക്സിൽ പലരും വെജിറ്റബിൾസാണ് സ്റ്റോർ ചെയ്യുന്നത്. പക്ഷേ ഞാൻ സ്റ്റോർ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമാണ്. ഞാൻ പൊളിക്കാതെ വെച്ചിരിക്കുന്ന പുതിയ കുറേ ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ, ചൈന ഗ്രാസ്, അതുപോലെ കൊക്കോ പൗഡർ, പിന്നെ ചായപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് റൈസിൻസ്, ഇതൊക്കെ കവറ് പൊട്ടിക്കാത്ത പുതിയ പാക്കറ്റുകളാണ്. അങ്ങനെയുള്ള കവറുകളാണ് ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ അടിയിലെ തട്ടിൽ വെക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതേതിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ പലരും വെജിറ്റബിൾസാണ് ഇതിൽ വെക്കുന്നത്. ഇത് ഡേറ്റ്സാണ്. പിന്നെ ഇത് ടൊമാറ്റോ സോസ്. ഇത് വലിയ ബോട്ടിലായതുകൊണ്ട് നമുക്ക് മുകളിലൊന്നും വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ ബോക്സിലാണ് ഞാൻ വെജിറ്റബിൾസ് വെക്കുന്നത്. പാവയ്ക്ക, അതുപോലെ ക്യാരറ്റ്, പയർ, വെണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുമല്ലോ.
ആ ടൈമിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് ഓരോന്നും വേറെ വേറെ ആക്കിയിട്ട് ഇതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഞാൻ മുഴുവനായിട്ടും ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ എഗ്ഗ് വെക്കണം. അതുപോലെ ടൊമാറ്റോ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് തുടച്ചിട്ട് വെച്ച് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് നോക്കൂ, നേരത്തെ ഉള്ളതിനേക്കാളും പകുതി സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ആകെ നിറഞ്ഞ മട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ, ഇതുപോലെ തന്നെ ഇടയ്ക്കിടെ ഒന്ന് തുടച്ചിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് എന്നും നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ എഗ്ഗിൻ്റെ ട്രേയൊക്കെ ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് എഗ്ഗ് ഇതിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വെജിറ്റബിൾസ് വാങ്ങിച്ച ഉടനെ ചിലർ ഡയറക്റ്റായിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെക്കാതെ അതിലൊക്കെ ഫുള്ള് കെമിക്കൽസ് ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വെക്കാതെ വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം നന്നായിട്ട് 1-2 തവണ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കെമിക്കൽസൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ ഫ്രിഡ്ജ് അടച്ച് വെക്കുമ്പോൾ എയർ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിട്ട് ഫുഡിലൊക്കെ അതിൻ്റെ കെമിക്കൽസൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് ഇതുപോലെ കഴുകിയതിന് ശേഷം വെക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ചിലർക്കൊക്കെ ഇതൊരു മോട്ടിവേഷനായിരിക്കാം. കാരണം ചിലരൊക്കെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതെ വാരി വലിച്ചിട്ട രീതിയിൽ വെക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതുപോലെ വെക്കണമെന്ന് ചിലർക്കെങ്കിലും തോന്നാം. അപ്പോൾ അങ്ങനെ തോന്നിയിട്ട് വെക്കുകയാണെങ്കിൽ 1-2 പേര് വെക്കുകയാണെങ്കിൽ വീഡിയോ ചെയ്തതിന് തന്നെ ഒരു ഉപകാരമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നത്. അതുമാത്രമല്ല, കുക്കിംഗ് വീഡിയോസൊന്നും അധികം ആരും ഇപ്പോൾ കാണുന്നില്ല, ഒട്ടും തന്നെ വ്യൂ കിട്ടുന്നില്ല. അതുകൊണ്ട് ചിലരൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിതുപോലെ ഓർഗനൈസേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പൊതുവേ ചെയ്യൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പലർക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നിയിരിക്കാം. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള ഓർഗനൈസേഷൻ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കണം. ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.